ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ അടുത്തേ പാടത്ത് മഴയൊക്കെ കാരണം ഇച്ചിരി വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ നമ്മളിവിടെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആ വഴി പോയപ്പോൾ അവിടെ ആളുകൾ ഫിഷിങ്ങിനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് നമ്മൾ ഫിഷിംഗ് വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പാടത്ത് വെള്ളം കയറിയത് കാണാൻ പോവാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു 2-3 ചൂണ്ടയും റെഡി ആക്കിക്കൊണ്ടാണ് പോണേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ചെറിയ ഫിഷിംഗ് ഒക്കെ ചെയ്ത് വെള്ളം കയറിയൊക്കെ കണ്ട് പയ്യെ തിരിച്ചു വരാം. അപ്പോൾ കഴിച്ചത് നമ്മുടെ ചൂണ്ടയൊക്കെ റെഡി ആട്ടോ. ഞാൻ ചൂണ്ട കാണിച്ചു തരാം. നമ്മൾ 3 നാടൻ ചൂണ്ടയും അതുപോലെ ഒരു ഏറ് ചൂണ്ടയാട്ടോ റെഡി ആക്കിയേക്കണേ. അപ്പോൾ ചൂണ്ട കണ്ടു പോയിക്കോ. ഇതാണ് നമ്മുടെ 3 ചൂണ്ട ഇരിക്കുന്നത്. നമ്മൾ പനങ്കൈ ആട്ടോ ഉപയോഗിച്ചേ. പനങ്കയ്യിൽ 3 ചൂണ്ട സെറ്റ് ചെയ്തെടുത്തേക്കുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ 3 ചൂണ്ട റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഏറ് ചൂണ്ടയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ തുമ്പത്ത് ഇച്ചിരി വെയിറ്റ് ആഡ് ചെയ്യണം. കാരണം ഒഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ താന്ന് കിടക്കത്തില്ല. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പതുക്കെ ഇറങ്ങാൻ പോവാണ്. ചായ കുടിച്ചിട്ട് ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ് കുറച്ചൊക്കെ. അപ്പോൾ ഗൈസ് നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വണ്ടിയിലോട്ട് നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളോട് നമ്മുടെ അനിയത്തി റിറ്റി ഉണ്ട്. റിറ്റി ഒരു ഹൈ പറഞ്ഞേ. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു ചൂണ്ട നമ്മൾ കോഴിക്കോടലാട്ടോ എന്നിട്ട് കൊടുക്കാൻ പോണേ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ സ്ഥലത്തെത്തിയേക്കോ കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ കാണാം കേട്ടോ. അത് ഇവിടെയൊക്കെ വെള്ളം കയറിയേക്കോ കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു 4-5 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ 2 ദിവസം തുടർച്ചയായിട്ട് മഴ പെയ്താൽ അപ്പം വെള്ളം കയറും കേട്ടോ. എന്നാ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിച്ചാൽ നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നുള്ളൂ. എന്നോട്ട് മണൽവാറിൽ പുഴയിൽ നിർത്തിയോ ആ സമയം തൊട്ട് നമുക്ക് ഇതാട്ടോ നമ്മുടെ നാട്ടിലൊക്കെ അവസ്ഥ. അപ്പോൾ മണൽവാറിലൊന്നും പുനരാരംഭിച്ചില്ലെങ്കിൽ നമ്മുടെ നാടൊക്കെ അധികം വൈകാതെ കേരളമൊക്കെ വെള്ളത്തിൽ പോവും. അപ്പോൾ അതിനെതിരെ രാഷ്ട്രീയക്കാരും അധികാരികളൊക്കെ നടപടികളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലിപ്പോൾ മഴ പെയ്താൽ വെള്ളമാണ്. എന്തായാലും നമ്മളിപ്പോൾ അതിനൊന്നല്ലോ, നമ്മളിപ്പോൾ വന്നേക്കണത് ഫിഷിങ്ങിനാണ്. അപ്പോൾ നമുക്കിറങ്ങി നമ്മുടെ പരിപാടി തുടങ്ങാം. ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിടാം. അപ്പോൾ ഗൈസ് നമ്മൾ രാവിലെ കോഴി മേടിച്ചപ്പോൾ കിട്ടിയ കോഴിക്കോടലാട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മുറിച്ച് സെറ്റ് ചെയ്യാം. ഫ്രഷാണ് കോഴിക്കോടൽ, ഇന്ന് രാവിലത്തെ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചൂണ്ടയിൽ നമ്മൾ നേരെ ഓർക്കാൻ പോവാണ്. പോയി കൊടുത്ത് ഇവിടെ നിറയെ വെള്ളം കയറിയേക്കോ കേട്ടോ. 2 സൈഡിൽ നോക്കിയാൽ നിറയെ വെള്ളം കയറി കിടക്കുകയാണ്. നമ്മളിവിടെ ആദ്യമായിട്ട് കേട്ടോ മീൻ പിടിക്കാൻ തന്നെ. നേരെ നോക്കിയാൽ നിങ്ങൾക്കൊരു പള്ളിയൊക്കെ കാണാം. അടിപൊളി ലൊക്കേഷനാട്ടോ. അപ്പോൾ ഒരാളുടെ ഒരു ചൂണ്ട റെഡിയായി. നമുക്കതങ്ങ് ഇട്ടേക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കി ചൂണ്ടകൾ റെഡിയാക്കാം. നമ്മുടെ ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് 4 ചൂണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു ചൂണ്ട ഇവിടെ ഇരിപ്പുണ്ട്. അടുത്ത ചൂണ്ട അതിനോട് ചേർന്ന് ഇരിപ്പുണ്ട്. പിന്നെ 3ാമത്തെ ചൂണ്ട ഇവിടെ ഉണ്ട്. അപ്പുറ സൈഡിൽ റിറ്റിതേ നമ്മുടെ ഏറ് ചൂണ്ടയും പിടിച്ച് നിൽക്കണ്ട കേട്ടോ. അവിടെ ഒരു ചേട്ടനൊക്കെ ചൂണ്ടയിടുന്നുണ്ട്. കുഞ്ഞാവയൊക്കെ ചൂണ്ടിടും കേട്ടോ. നാട്ടിൽ വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഫിഷിംഗ് വീഡിയോ ആട്ടോ ഇത്. ഇവിടെയൊക്കെ ഇന്നലെയൊക്കെ ഈ റോഡൊക്കെ ബ്ലോക്ക്ഡ് ആയിരുന്നു കേട്ടോ പറഞ്ഞത്. ഈ റോഡൊക്കെ വെള്ളം കയറി ഇതിലെ ആളുകൾക്ക് പോകാൻ പറ്റത്തില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അങ്ങറ്റത്തെ പാടത്ത് അങ്ങറ്റത്ത് വാഴ, തെങ്ങ്, കമുക് മരങ്ങളെല്ലാം വെള്ളത്തിലാട്ടോ. നമ്മൾ കുറച്ച് നേരമായിട്ടോ വെയിറ്റ് ചെയ്യണോ. നമ്മുടെ റിറ്റീൻ ചെയ്യൊക്കെ ആദ്യമായിട്ടോ കേട്ടോ ഫിഷിങ്ങിനുണ്ടായി. നിങ്ങളുടെ ആദ്യത്തെ ഫിഷിംഗ് എക്സ്പീരിയൻസ് ആണോ? എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം? സൂപ്പറാണോ? ജിയ പറഞ്ഞ സൂപ്പറാണോ കേട്ടോ. റിറ്റിയുടെ അഭിപ്രായം ആണേ? ആ മീൻ കിട്ടിയാൽ പൊളിയായിരിക്കും എന്നാണ് പറയണത്. എന്തായാലും നമുക്ക് നോക്കാം മീൻ കിട്ടുമല്ലോ എന്ന്.
അപ്പോൾ ഗൈസ് ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നേക്കുവാണ്. പക്ഷെ നമുക്കിന്ന് മീനൊന്നും അടിച്ചില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കോഴിക്കോടിലോണ്ടാട്ടോ ഫിഷിങ്ങിന് പോയത്. അപ്പൊ അവിടെ ആരോഗ്യം കുറഞ്ഞ മീനുകളായിരുന്നു. അതെ, അവിടെ ചെറിയ മീനുകൾ അവിടെ അതെ 3 ചൂണ്ടയൊക്കെ ഇട്ടായിരുന്നു. അതെ, ഞങ്ങള് 3 ചൂണ്ടയൊക്കെ ഇട്ടു. പക്ഷെ അവിടെ ഒത്തില്ല. അത് തന്നെ, അവിടെ ചെറിയ മീനുകളായിരുന്നു കേട്ടോ. സംഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ കോഴിക്കോടിലിട്ട് പിടിക്കാനുള്ള മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതലും കറുപ്പ് പോലത്തെ മീനുകളായിരുന്നു. പക്ഷെ എന്ന് വെച്ച് ഈ വ്ളോഗ് ഇവിടെ തീരുന്നില്ല. നമ്മൾ എന്തായാലും അടുത്ത ദിവസം നമ്മൾ മീൻ പിടിക്കും. മീൻ പിടിച്ചിട്ടേ നമ്മൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കൂടുതൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ മച്ചാമാരെ, തോൽക്കാൻ റെഡിയല്ലെന്ന് വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത ദിവസം ഇറങ്ങുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇരയായിട്ട് കൊണ്ടുവന്നേക്കണം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കണത് മൈദ കേട്ടോ. മൈദയും കൊണ്ടാണ് പോണേ. അപ്പോൾ നമ്മൾ തോൽക്കാൻ റെഡിയല്ല. നമ്മൾ അടുത്ത അംഗത്തിന് ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പോയി എന്തായാലും മൈദ ഇട്ട് നോക്കാം. എന്തായാലും നമ്മൾ മീൻ പിടിച്ചിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? വാ, കയറിയോ കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി. നമ്മുടെ കൂടെ ഒരു കുഞ്ഞു കൊച്ചിനെയും കൂടി കൊണ്ടുപോണ്ട്. എത്ര അപ്പൂസ് പഠിക്കണേ? 4 പഠിക്കണ ഒരു മീൻപിടുത്തക്കാരനും കൂടി ഉണ്ട് നമ്മുടെ കൂടെ. ഞങ്ങൾ അറിയാത്തോണ്ട് ഞങ്ങൾക്ക് നീന്തൽ അറിയില്ലാത്തോണ്ട് വഴിക്കേന്ന് ഞങ്ങൾ അപ്പൂസിനെ കൂടെ വിളിച്ചിട്ടോ. അപ്പൂസ് ഭയങ്കര നീന്തലുകാരനാ അല്ലേ അപ്പൂസേ? ഇല്ലെങ്കിൽ അപ്പൂസ് ആടി രക്ഷിച്ചോളാന്നാട്ടോ പറഞ്ഞേക്കണേ. അപ്പൊ അതുകൊണ്ട് അപ്പൂസും വന്നിരിക്കുകയാണ്. എത്താറായിട്ടോ. പക്ഷെ നമുക്ക് അറിഞ്ഞൂടാ വെള്ളം ഇറങ്ങിപ്പോയോ വെള്ളം ഉണ്ടോന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എന്താണേലും പാടത്ത് അവിടെ അടുത്തെവിടെയും എന്തെങ്കിലും തോടോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ കയറി നമുക്ക് നോക്കാം. എന്തൊക്കെയാണേലും മീൻ പിടിച്ചിട്ടേ നമ്മള് തിരിച്ചു വരൂ. അതെ, തിരിച്ചു പോരൂ. അപ്പൊ ഗൈസ് നമ്മളിത് എത്തിയേക്കോട്ടോ. ഇവിടെ എത്തിയപ്പോ വെള്ളം ഇറങ്ങിപ്പോട്ടോ. നമ്മള് കഴിഞ്ഞ ദിവസം വന്ന അതേ സ്ഥലമാണ് ഗൈസ്. അപ്പൊ നമുക്ക് നോക്കിയാൽ കാണാം വെള്ളം മുഴുവൻ ഇറങ്ങിപ്പോയി. എന്തായാലും കണ്ടോ? എന്തായാലും നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് ഇവിടെ തോടുണ്ട്. അങ്ങേ സൈഡിൽ തോടുണ്ട്. അപ്പൊ തോട്ടില് നമുക്ക് ഇറങ്ങി നോക്കാം. അപ്പോ ഇവിടെ എന്തായാലും വെള്ളം മൊത്തം വറ്റി കിടക്കും. അപ്പൊ നമുക്കിനി പാടത്ത് ഇട്ടടിച്ച് കാര്യമില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഇറങ്ങി തോട്ടിലൊന്ന് നോക്കാം. ഓ, നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സ്ഥലം കേട്ടോ കഴിച്ചത്. നോക്കിയാൽ കാണാം വെള്ളം തീരെ വറ്റിട്ടോ. ഈ ഹൈറ്റിന് വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഒരാൾ ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്ന സ്ഥലം മൊത്തത്തിൽ വറ്റിയേക്കും കേട്ടോ. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചൂണ്ടിടാൻ വന്നത്. പിന്നെ അടുത്തൊരു കുളമുണ്ട്. പിന്നെ അങ്ങേയറ്റത്ത് 2 തോടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. ഈ തോട്ടിൽ ചൂണ്ടയിട്ട് നോക്കാമെന്നാട്ടോ ഓർത്തേക്കണേ. അത്യാവശ്യം വെള്ളമുള്ളൊരു തോടാണ്. അപ്പോൾ ഇവിടെ ചൂണ്ടയിട്ട് നോക്കാമെന്നാട്ടോ നമ്മൾ ഓർത്തേക്കണേ. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പൂസേ നമുക്ക് ചൂണ്ടയൊക്കെ ഇറക്കാം. ചൂണ്ടയൊക്കെ ഇത് റിറ്റി ഇറക്കി കേട്ടോ. ചൂണ്ടയിൽ ഇറ കുറക്കാൻ പോകട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടുമോ ജിയെ? കിട്ടും. മീൻ കിട്ടുമെന്നോട്ടോ ജിയ പറയണേ. നമുക്ക് നോക്കാം. പിടിച്ചേടി അപ്പൂസേ, മീൻ കിട്ടുമോ? അപ്പൂസിന് ചൂണ്ടിടാൻ അറിയോ? അപ്പൂസ് മീനെ കണ്ടു എന്ന് പറഞ്ഞാർന്നൂലോ. അപ്പൂസ് മീനെ കണ്ടോ? ഉണ്ടായിരുന്നു കേട്ടോ ഈ കല്ല്. കട്ട അയച്ചു കളയാം. ഒഴുക്കില്ലല്ലോ. തിരിച്ചു പോയി. എന്തോ കിട്ടിയിട്ടുണ്ടല്ലോ. കൊത്തിയിട്ടുണ്ടോ? കൊത്തിയിട്ടില്ലല്ലോ. നമുക്കൊരു ചെറിയ കുറുവേന അടിച്ചേക്കും കേട്ടോ.
അപ്പോൾ കഴിച്ചതേ ഒരു ചെറിയ കുറുവേനെ അടിച്ചിട്ടോ. പൊടിമീനാട്ടോ. പൂസിൻ്റെ എത്രയുള്ളതാണേ. അപ്പോൾ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ മീൻ പിടിക്കണ ആരാന്നും കൂടി കേട്ടോ നോക്കാൻ പോണേ. പിന്നെ നമുക്ക് ആ പൂരി എടുക്കാം. ഒരാൾ ചമ്മി നിൽക്കുന്നു. ഇവനാണ് കണ്ടേ. ഇപ്പൊ തീരുമാനമായി കാണും. സ്കോർ 2-0 കേട്ടോ. 2-0 ജിയൊന്നും അടിച്ചിട്ടില്ല. 2-0. അപ്പൂസിന് എത്രയാടാ? അപ്പൂസിന് 0 കേട്ടോ. കവർ എടുത്തണ്ടോ? ഞാൻ മൂന്നാമത് സ്കോർ ചെയ്തേക്കും കേട്ടോ. വേറെ ആരും സ്കോർ ചെയ്തിട്ടില്ല. അത് വേറൊന്നുമല്ല, ചേച്ചി ഇപ്പറേയും ഞാൻ അപ്പറയാണ് നിക്കുന്നത്. അപ്പൊ ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് നടുക്ക് മീനെ കേട്ടുന്നത് കൊണ്ട് അപ്പൊ ഞാൻ 3 അപ്പോൾ അപ്പുറം മീനുണ്ടോ നിങ്ങൾ നോക്കാം. അപ്പൊ കഴിച്ച് നമ്മൾ പോയി കുറച്ച് മണ്ണിരേനെയും കൂടെ റിറ്റ് ചെയ്തേ പിടിച്ചോണ്ട് വന്നേ കേട്ടോ. മൈദ ഇവിടെ ഇരിപ്പുണ്ട്, നിക്കണില്ലല്ലോ. നമുക്ക് കുറച്ച് മണ്ണിരേനെയും കൂടെ കോർത്തിടാം. ശരി, പെട്ടപ്പെട്ടേന്ന് ചാടി പോവാ. ഇതുണ്ടോ, ഇതിൻ്റെ അത് കുറേ മണ്ണിര ഉണ്ട്. അപ്പൊ നമ്മൾ മണ്ണിരേനെയും കൂടെ ഇടാൻ പോവാ കേട്ടോ. വിട്ടടിച്ച് പോവാ. കുഞ്ഞനെ എടുക്കാറുണ്ടോ? അത്രയും വേണോ? അതിൽ കോർക്ക, എല്ലാത്തിലും കോർത്ത് തരാം. കയ്യെ കേറിന്ന് പറയണേ. ഒന്നായേ അടിച്ചു മോളെ, അടിച്ചു. ആ മുഖം ഒന്ന് കാണിച്ചേ. അപ്പൊ ജിയോ ഇപ്പൊ 3-1 ആയിട്ടോ. 3-1 ജിയോ പൊക്കി പിടിച്ചടി. 3-1 ഊരറിയില്ല അല്ലേ? പൊടിയന്മാരാട്ടോ. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ 4ാമത്തെ ഓപ്പൺ ചെയ്തേക്കും കേട്ടോ. അപ്പോൾ 4-1. അപ്പോൾ ഇപ്പോൾ സ്കോർ 4-2 കേട്ടോ. 4-2 കൂട്ടിക്കൊണ്ടിട്ടാണ്. ചേച്ചി എടുക്കോ? പാവം കണ്ണിലും കൂടി കപ്പിൾ ഗോൾസ്. രണ്ടാമത്തെ സ്കോർ എന്തായി? 6-2. അപ്പോൾ ഗയ്സ് 6ാമത്തെ അടിച്ചേക്കുവാണ്. ചേച്ചി വീണ്ടും 3ാമത്തെ മീനെ പിടിച്ച റെക്കോർഡ് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗുയ്സ്. അതെന്തിനാ? എത്രയാ? ആദ്യം 6-3 അല്ലായിരുന്നോ? 6-4. അപ്പോൾ ഗയ്സ് നമ്മളെ ഇപ്പം എങ്ങനെയാ ചെയ്യാ സ്കോർ? 6-4 എന്നുള്ള രീതിയിൽ സ്കോർ നിൽക്കോട്ടോ. നമ്മളിത് ഇങ്ങേറ്റത്ത് നമ്മുടെ ഏറച്ചൂണ്ട ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ കുറുവാപ്പരലിനെ മാത്രം കേട്ടോ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൂ. ഫിഷിംഗ് ഒരു വിനോദമാണല്ലോ, നമ്മൾ വെറുതെ ഒരു വിനോദത്തിന് വന്നേക്കണയാണ്, അല്ലാതെ ഇതിൻ്റെ അത് കാര്യമായിട്ടൊന്നുമില്ല. ഇത് ഇവിടെ നമ്മുടെ എവിടെ കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുമോയെന്നറിയില്ല. നമ്മുടെ ഏറച്ചൂണ്ട ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാടൻ മീൻപിടുത്തം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ വെയിലുണ്ട്,
പക്ഷെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. അമ്പടി ജിഞ്ചാക്കടി. മീൻ പറ്റിച്ചു. എടുത്താർന്നോ? പറയൂ, എണ്ണം പറയൂ. 6 5. ഒരെണ്ണം കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഈക്വൽ ആവും. ഇന്ന് ഏറ്റവും കൂടുതൽ മീനെ അടുപ്പിച്ച് പിടിച്ചത് ചേച്ചിയാണ്. ചേച്ചി ഇനി ഒന്ന് പൊക്കി പിടിക്കൂ. കണ്ടോ? ഇനി ഒന്ന് മാർക്കേ, ഒന്ന് സൈഡ് തന്നെ. ആദ്യത്തെ ഒരു ഹാഫിന് ശേഷം ജിയുടെ ഒരു പ്രത്യേക മുന്നേറ്റമായിരുന്നു. ഇത്രയും നേരം പിടിച്ച മീനിൽ ഏറ്റവും വലിയ മീൻ ഇപ്പൊ ചേച്ചി പിടിച്ചതാണേ. കണ്ടോ ആ മുഖത്ത് പുഞ്ചിരി ഒന്ന് നോക്കൂ. ഒന്ന് പുഞ്ചിരിക്കൂ, ഒന്ന് പുഞ്ചിരിക്കൂ. ഗൈസ് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ മണ്ണിര ഇട്ട് കഴിഞ്ഞിട്ട് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള മീനുകളെല്ലാം വെജിറ്റേറിയൻ ആണെന്ന് തോന്നുന്നു. മണ്ണിര ഇട്ട് ഒരു മീൻ പോലും നമുക്ക് ഇതുവരെ കിട്ടിയില്ല കേട്ടോ. എല്ലാം മൈദ ഇട്ടാട്ടോ കിട്ടിയത്. അപ്പോൾ ഗൈസ് എൻ്റെ 7ാമത്തെ മീനെ പിടിച്ചേക്കോട്ടോ. ഞാൻ 7ാമത്തെ മീനെ പിടിച്ചു. എല്ലാം വെജിറ്റേറിയൻസ് ആട്ടോ, ഉമ്മാരെല്ലാം വെജിറ്റേറിയനാണ്. അപ്പോൾ റിറ്റി ഇപ്പോൾ എത്ര സ്കോറ്? 7 അപ്പോൾ 7 5 അങ്ങനെ സ്കോർ നിൽക്കും കേട്ടോ. നമ്മളങ്ങ് വിജയിച്ച് കയറി വരുമായിരുന്നു അല്ലേ ചേച്ചി? കുഴപ്പമില്ല, നമുക്ക് 2 എണ്ണത്തെ പിടിച്ച് അപ്പോൾ ഗൈസ് ഇന്നലെ നമ്മൾ മീനൊക്കെ പിടിച്ചു വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാട്ടോ നമുക്ക് കിട്ടിയത്. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഈ സാധനമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞ കണക്ക് എന്നാ പറഞ്ഞേ വറക്കാനൊന്നും അധികം ഇല്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പുളിയില ചുടാൻ പോകട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അത് പരിചയം ഉണ്ടാവില്ല. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ ഉണ്ടോയെന്നറിയില്ല. പുളിയില ചുടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ ഒരു പ്രത്യേക രീതിയിൽ പുളിയിലൊക്കെ ഇട്ട് ചുട്ടെടുക്കുന്ന ഒരു ആദ്യത്തെ പരിപാടി എന്നാ ചെതുമ്പല് കളയണം ആദ്യം. തോട്ടിലെ മീനായോണ്ട് നല്ല രീതിയിൽ ചെതുമ്പല് കാണും. അപ്പോൾ നമുക്ക് ചെതുമ്പല് കളയാൻ വേണ്ടി കല്ലേൽ ആദ്യം ഉരച്ചെടുക്കാൻ മീൻ നന്നായിട്ട്. ചെറിയ കുറുവ കേട്ടോ, തീരെ ചെറിയ കുറുവ ആയതുകൊണ്ട് കേട്ടോ നമ്മൾ പുളിയില ചുടാന്ന് വെച്ചേ. നിങ്ങളുടെ എവിടെയൊക്കെ ഈ പുളിയിലയ്ക്ക് എന്താ പറയുന്നത്, പുളിയില ചുടുന്നതിന് എന്താ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യട്ടോ. When you want something, all the universe conspires in helping you to achieve. Start dreaming.